ഗുഡ് മോർണിംഗ് ചിൽഡ്രൻ. ടുഡേ വി ആർ ഗോയിങ് ടു സ്റ്റഡി ഇംഗ്ലീഷ്. ഇന്ന് ഇംഗ്ലീഷിൽ നമ്മൾ പഠിക്കുന്നത് പി എന്ന ലെറ്ററാണ്, ക്യാപിറ്റൽ പി ആൻഡ് സ്മോൾ പി. ദിസ് ഈസ് എ ക്യാപിറ്റൽ പി, ദിസ് ഈസ് എ സ്മോൾ പി. വാട്ട് ഇസ് സൗണ്ട് ഓഫ് പി? പിയുടെ സൗണ്ട് എന്താണ്? പ്. വാട്ട് ഇസ് സൗണ്ട് ഓഫ് പി? പ്. വിച്ച് ലെറ്റർ? പി. ക്യാപിറ്റൽ പി, സ്മോൾ പി. വാട്ട് ഇസ് സൗണ്ട് ഓഫ് പി? പ്. വാട്ട് ഇസ് സൗണ്ട് ഓഫ് പി? പ്. പ്. പാരറ്റ്. പ്. പോട്ട്. പ്. പീകോക്ക്. പ്. പെൻ. പ്. പാരറ്റ്. പ്. പോട്ട്. പ്. പീകോക്ക്. പ്. പെൻ. പി എ ആർ ആർ ഒ ടി, പാരറ്റ്. ഗ്രീൻ കളർ ബേഡിനെയാണ് പാരറ്റ് എന്ന് പറയുന്നത്. സംസാരിക്കാനും കഴിവുണ്ട്. നെക്സ്റ്റ് വൺ പോട്ട്. പോട്ട് എന്ന് വെച്ചാൽ കലം, പി ഒ ടി, പോട്ട്. ദെൻ പീകോക്ക്, പി ഇ എ സി ഒ സി കെ. പീകോക്ക് മയിൽ, അവർ നാഷണൽ ബേഡാണ്, നമ്മുടെ ദേശീയ പക്ഷി കൂടിയാണ് പീകോക്ക്. പി ഇ എ സി ഒ സി കെ. ദെൻ നെക്സ്റ്റ് വൺ പെൻ, പി ഇ എൻ, പെൻ. ഓൾ ഓഫ് യു ലുക്ക് അറ്റ് ദ ബോർഡ്. ഹൗ ടു റൈറ്റ് പി? ഫോർ ലൈൻമ എങ്ങനെയാണ് പി വരക്കുന്നത്? ഫസ്റ്റ് ടോപ്പിലുള്ള ത്രീ ലൈൻമ ഒരു സ്റ്റാൻഡി ലൈൻ വരക്കുക, ദെൻ ഇങ്ങനെ കർവ് വരക്കുക. ഇതാണ് ക്യാപിറ്റൽ ലെറ്റർ പി. ഫസ്റ്റ് ത്രീ ലൈൻമ വരക്കുക, സെക്കൻഡ് ലൈൻമ ഫസ്റ്റ് ലൈനിൽ നിന്ന് സെക്കൻഡ് ലൈനിലേക്ക് ഇനി വരച്ചേക്കുക. അസമയം സ്മോൾ ലെറ്റർ പി ആകുമ്പോൾ ലാസ്റ്റത്തെ ത്രീ ലൈനാണ് സ്റ്റാർട്ടിംഗ് ലൈൻ വരക്കേണ്ടത്. സെക്കൻഡ് ലൈനിൽ നിന്ന് തേർഡ് ലൈനിലേക്ക് അതിന് വളച്ചേക്കേണ്ടത്. ദിസ് ഈസ് ദ സ്മോൾ ലെറ്റർ പി. പി ഫോർ പെൻ, പോട്ട്, പീകോക്ക്, പാരറ്റ്. പി എ ആർ ആർ ഒ ടി, പാരറ്റ്. ദിസ് ഈസ് ദ ഫസ്റ്റ് ലെറ്റർ ബിഗിനിങ് വിത്ത് പി. പി ഫോർ പെൻ, പി ഫോർ പോട്ട്, പി ഫോർ പീകോക്ക്, പി ഫോർ പാരറ്റ്. ഓൾ ഓഫ് യു റീഡ് ആൻഡ് സ്റ്റഡി വെൽ ദീസ് സ്പെല്ലിങ്സ് ഓൾസോ. ഓക്കെ ചിൽഡ്രൻ.